ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫ്രിഡ്ജ് ക്ലീനിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇഷ്ടംപോലെ ബോക്സ് ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. പക്ഷെ എന്നാലും ഒരു സാധനം കൊടുത്തിട്ട് കവറിൽ വെച്ചിട്ട് അവിടെ തന്നെ ബാക്കിയായി പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ടാകുമ്പോൾ അടിപൊളിയാവട്ടെ. അപ്പോൾ നമുക്ക് തുറക്കാനും നല്ല രസമുണ്ടാവും. പിന്നെ ഒരു സാധനം മറിഞ്ഞിട്ട് എന്താക്കിയിട്ട് അങ്ങനെ പൊട്ടായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഫുള്ള് ക്ലീൻ ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ സ്റ്റാൻഡൊക്കെ ആയിട്ടില്ല, തുടക്കം നല്ല പാടുണ്ടായിരുന്നു. എല്ലാം കിച്ചൺ സിങ്കിൽ വെച്ചിട്ട് എങ്ങനെയൊക്കെ തുടച്ചെടുത്തിട്ട് ഞാൻ അപ്പോൾ തുടച്ചെടുത്തിട്ടാകുമ്പോൾ നല്ല പൊളിയായിട്ടുണ്ട്. ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. എല്ലാം ഇതുപോലത്തെ പാത്രമെല്ലാം അതിൻ്റെ സ്റ്റാൻഡെല്ലാം കയ്യിൽ ഞാൻ പുറത്ത് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് തുടച്ചിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ തട്ടൊക്കെ നല്ല പാങ്ങല ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ട് നല്ല വെയിലത്ത് ഉണങ്ങിയിട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതല്ലേ ഞാൻ ഇതുപോലത്തെ ക്ലോത്തിലാട്ടാ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നുള്ളത്. വെച്ചെങ്കിൽ കലവ് അതെല്ലാം ഇരിക്കും ഇതുപോലത്തെ തുണിയിൽ തുടച്ചെടുത്തെങ്കിൽ. അപ്പോൾ നല്ല പങ്ങളില്ല. ഞാൻ ബാക്കി സാധനത്തിൽ സ്മെല്ലിന് വേണ്ടിയിട്ടൊന്നും ഇട്ടിട്ടൊന്നുമില്ല. വെള്ളം കൊണ്ട് മാത്രമാണ് തുടച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഇല്ല, ഒരു മാസം എടുക്കാൻ നമ്മൾ തുടച്ചെടുക്കാൻ ശ്രമിക്കട്ടെ. കാരണം ഇത് നമ്മൾ ഇങ്ങനെ മാറ്റി വെക്കുമ്പോൾ ഇല്ലേ ഫ്രിഡ്ജിൻ്റെ ഒരു അലങ്കോലായിട്ട് കിടക്കുമ്പോൾ കാണാനൊരു സുഖം ഉണ്ടാകുന്നില്ല. ക്ലീൻ ചെയ്തിട്ടാകുമ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആകെ ഒരു മണിക്കൂറിൻ്റെ പണിയാണ്. പക്ഷേ നമുക്കത് തുടങ്ങാനാണ് കേട്ടോ പാട്. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞെങ്കിൽ ഈസി ആകുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ച് തുടങ്ങി കേട്ടോ. ഇപ്പോൾ മീത്ത് ഫ്രീസർ ഭാഗം മാത്രം തുടച്ചിട്ടാൽ അടിപൊളിയായിട്ടുണ്ട്. അത് തുടച്ചിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം താഴെ തട്ടെല്ലാം ക്ലീൻ ആക്കിയിട്ടാ. ഒരു ലോഡ് സാധനം ഫ്രിഡ്ജിലുണ്ടായിരുന്നു. ഇവിടുന്ന് ഇത്രയുള്ളതെന്ന് അറിയില്ല, കുറേ കളഞ്ഞിട്ടാ. ആവശ്യമില്ലാത്ത കുറേ കളഞ്ഞ്. പിന്നെ കൂടുതലും കവർ ആയതുകൊണ്ടായിട്ടുണ്ടാവും ഇങ്ങനെ അധികം സ്പേസ് ഇല്ലാതെ. ഇഷ്ടംപോലെ സ്പേസ് ഫ്രിഡ്ജിന് കേട്ടോ ക്ലീൻ ആയിട്ട് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. എൻ്റെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് ബെൽ ചെയ്യാം. അപ്പോൾ എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ ആഫ്റ്റർ ബിഫോർ എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട്? കാണുമ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ ഇതുപോലെല്ലാം ബോക്സ് ആക്കി വെച്ചങ്ങനെ നമുക്കും പണി ഈസി ആവുന്നുണ്ട്. ഫ്രിഡ്ജ് കാണുമ്പോൾ നല്ല നീറ്റിലുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.